വെറും 670 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത നല്ല പ്രീമിയം ക്വാളിറ്റി ഒരു എത്നിക് സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അനാർക്കലി മോഡലിലാണ് വരുന്നത്. മീഷോ പർച്ചേസാണ്. നോർമലി ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് എപ്പോഴും 1000 എബോവ് ആണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ സെയിൽ നടക്കുന്നതുകൊണ്ട് വെറും 670 രൂപയ്ക്കാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. എക്സ്ട്രാ സ്മോൾ തൊട്ട് XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് മിന്ത്രയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വിസ്കോസ് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ലൊരു ലെങ്ത്തുള്ള വിട്ടുമൊക്കെയുള്ള ഒരു ഷോളും വരുന്നുണ്ട്. നല്ലൊരു ഒരു കോമ്പിനേഷൻ മിക്സിലാണ് ടോപ്പ് വരുന്നത്. വീനെക്കാണ് പാറ്റേൺ. 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ഒരു റെഡ് ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ലിങ്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നിട്ട് വന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക. ആ ലിങ്ക് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഫ്ലിപ്കാർട്ടിൻ്റെയും മിന്ത്രയുടെയും അതുപോലെ മീഷോയുടെയും ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ റേറ്റ് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്തോളൂ.